നമസ്കാരം, ടേസ്റ്റിക് ട്രാവലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര പാലൊഴുകുംപാറ വാട്ടർഫാൾസിനടുത്തേക്കാണ്. അത് നമ്മുടെ വാഗമൺ മെഡോസിൻ്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു വാട്ടർഫാളാണ് പാലൊഴുകുംപാറ വാട്ടർഫാൾ. വാഗമൺ മെഡോസിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം 5.5-6 കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാം. ഞങ്ങൾ ഇന്നിപ്പോൾ നല്ല മഴയുള്ള സമയമായതുകൊണ്ട് അത്ര മികവുറ്റ വിഷ്വൽസ് ഒന്നും കിട്ടിയില്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കവർ ചെയ്തു. വാട്ടർഫാളിൻ്റെ അടുത്തേക്ക് പോവുക എന്ന് പറഞ്ഞത് പ്രത്യേക വഴികളൊന്നുമില്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഉള്ളിലൂടെ വേണം അകത്തേക്ക് പോകാൻ. ഞങ്ങളതിനെ ശ്രമിക്കാതെ തന്നെ ദൂരെ നിന്നും വെള്ളച്ചാട്ടത്തിൻ്റെ മനോഹരമായ ദൃശ്യങ്ങൾ ക്യാമറയിൽ പകർത്തി ഞങ്ങൾ തിരിച്ചു പോകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ടേക്ക് കെയർ.